السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكلا نقص عليك من أنباء الرسل ما نثبت به فؤادك. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. آدرني رايا ساداتك الأستاذما ഉമറാക്കൾ, മുഅ്മിനീങ്ങൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അള്ളാഹു മഹാനായ താജുൽ ഉലമയെ അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അനുസ്മരിക്കുന്ന നമ്മെ മഹാനവറുകളോടുകൂടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടിക്കീഴിൽ സന്തോഷത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നീണ്ട ഒരു പ്രസംഗം ഇപ്പോൾ നടത്തേണ്ടതില്ല. ധാരാളം ഉസ്താദുമാരും സയ്യിദന്മാരും ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ ഈ ഒരവസരം മാത്രമല്ല, മുസ്ലിം ഉമ്മത്ത് എന്നും ഖിയാമത്ത് നാൾ വരെ അനുസ്മരിച്ചുകൊണ്ടേ ഇരിക്കും. കാരണം ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും وكل شيء أشيره في إمام مبين. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരും ജീവിക്കുന്ന കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള ആധാറുകൾ, അവരുടെ തിരുശേഷിപ്പുകൾ, അത് നാം രേഖപ്പെടുത്തുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മഹാനായ താജുൽ ഉലമ ഇവിടെ ചെയ്തിട്ടുള്ള സേവനങ്ങൾ അതുല്യമാണ്. ആയിരക്കണക്കിന് പ്രഗത്ഭരായ ആലിമീങ്ങൾ മുഖേന ഖിയാമത്ത് നാൾ വരെ ഇൽമ് ഇവിടെ നിലനിർത്താൻ ആവശ്യമായ സേവനമാണ് അവിടുന്ന് ചെയ്ത ഏറ്റവും വലിയ ഒരു ഖിദ്മത്ത്. അതോടുകൂടി നമുക്കറിയാവുന്നതുപോലെ എവിടെയും അറിയപ്പെടാതിരുന്ന ഒരു പ്രദേശം അവിടെ ഒരു വലിയ മഹാൻ വളരെ മുന്നേ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സമൂഹത്തിൽ ആ മഹാനെ സംബന്ധിച്ച് ബോധമുണ്ടാക്കുകയും ഒരു വലിയ ദീനീ സംരംഭങ്ങൾ ഉള്ളാളത്ത് സ്ഥാപിക്കുകയും വളർത്തുകയും ഉയർത്തുകയും ചെയ്തു എന്നതിന്റെ പുറമെ ഖിയാമത്ത് നാൾ വരെ വരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നിലനിർത്താൻ വേണ്ടി ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ജനങ്ങൾക്കും ആവേശവും അവകാശവും നേടിക്കൊടുത്തുകൊണ്ട് പ്രഗത്ഭരായ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ഉമറാക്കളെയും സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ക്ഷമാശീലരായി സഹനം കൊണ്ട് എല്ലാ പ്രകോപനങ്ങളെയും നേരിട്ട് ദീൻ ഇവിടെ നിലനിർത്താനുള്ള ഒരു സമൂഹത്തെ മഹാനായ താജുൽ ഉലമ ഇവിടെ വളർത്തുകയും ഉയർത്തുകയും നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവിടുത്തെ ദർജ എത്രയോ കൂടുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഞാനിപ്പോൾ നീട്ടി സംസാരിക്കുന്നില്ല, ചുരുക്കി മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ മഹാനായ താജുൽ ഉലമയെ അംഗീകരിച്ചും അനുകരിച്ചും ബന്ധപ്പെട്ടും അവിടുത്തെ ബറക്കത്ത് എടുത്തുകൊണ്ടും സ്ഥാപിക്കപ്പെട്ട ഒരു മഹത്തായ സ്ഥാപനമാണ് ഈ മുഹിമ്മാത്ത് എന്ന് പറയുന്ന സ്ഥാപനം. ഇവിടെയും ബഹുമാനപ്പെട്ട മർഹൂം ഖാഹിറുൽ ഹദൽ തങ്ങൾ അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി, വളരെ വിനയത്തോടുകൂടി ജനങ്ങളെ സമീപിച്ചിരുന്ന ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ വലിയ ആസാറുകളാണ് ഇവിടെ നാം ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ അനുസ്മരിക്കുകയും ഈ സ്ഥാപനത്തിന്
നേതൃത്വം നൽകുക മാത്രമല്ല, ഇന്ത്യ രാജ്യത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് എല്ലാ നിലക്കും നേതൃത്വം കൊടുക്കുന്ന മഹാനായ ശൈഖുന ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ ആദരിക്കുകയും കൂടി ചെയ്യുന്ന അതിമഹത്തായ സയ്യിദിനെയും മഹാന്മാരായ സയ്യിദന്മാരെയും ആലിമീങ്ങളെയും സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും നേതൃത്വം കൊടുത്ത താജുൽ ഉലമയെയും സാദാത്തുക്കളുടെ മഹബത്ത് പിടിച്ചുപറ്റി ഉമ്മത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമയെയും ആദരിക്കുന്ന ഒരു പരിപാടിയാണ് വാസ്തവത്തിൽ ഈ പരിപാടി. ഇതൊരു വലിയ ബർക്കത്തുള്ള പരിപാടിയാണ്. ഞാൻ മഗ്രിബ് നിസ്കരിക്കുന്നതിന് മുമ്പ് പുത്തൂരിൽ എത്തേണ്ടതുണ്ടെങ്കിലും ഈ സദസ്സിന്റെ ബർക്കത്ത് എനിക്ക് കൂടി ലഭിക്കണം എന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് പങ്കെടുത്തു പോകുമെന്ന് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബി എസിനോട് പറഞ്ഞതായിരുന്നു. അതിനാൽ നീട്ടി ഇപ്പോൾ സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ അടയാളങ്ങളെ ബഹുമാനിക്കുന്നത് അത് ഈമാൻ ഖൽബിലുള്ള തഖ്വ ഖൽബിലുള്ള ആളുകളിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. ഈമാൻ ഇല്ലാത്തവൻ ബഹുമാനിക്കുകയില്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം സൂറത്തുൽ അഖ്ലാഖ് സ്വഭാവം പഠിപ്പിക്കുന്ന സൂറത്ത്. ആ സൂറത്തുൽ അഖ്ലാഖ് അതിന് സൂറത്തുൽ ഹുജറാത്ത് എന്നും പേരുണ്ട്. ആ സൂറത്തുൽ ഹുജറാത്തിന്റെ തുടക്കം യാ അയ്യുഹല്ലദീന ആമനു ഓ മുഅ്മിനീങ്ങളെ, ഈമാൻ ഉള്ളവരെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കാനുള്ള കൽപ്പന നൽകുന്നതാണ്. ഇമാം റാസി ആ സൂറത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാം. ഈമാൻ ഇല്ലാത്തവരോട് ബഹുമാനിക്കാൻ പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. വിശ്വാസമുള്ളവർക്ക് മാത്രമേ ബഹുമാനിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു ഓ മുഅ്മിനീങ്ങളെ, ലാ തുഖദ്ദിമു ബൈന യദൈല്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും മുന്നിൽ പോകാൻ പാടില്ല. ലാ തുഖദ്ദിമു എന്നും ലാ തുഖദ്ദിമു എന്നും രണ്ട് നിൽക്കും അവിടെ ഖിറാഅത്തുണ്ട്. നിങ്ങൾ ഒരു വിഷയവും അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്തത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അദബ് അതാണ് എന്ന് പഠിപ്പിക്കുന്ന സൂറത്തിന്റെ തുടക്കം തന്നെ യാ അയ്യുഹല്ലദീൻ ആമനു. അതിന്റെ ശേഷവും യാ അയ്യുഹല്ലദീൻ ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗതി നബിയ്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ശബ്ദമുയർത്താൻ പാടില്ല. അവിടെ ഈ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. കാരണം വിശ്വാസമില്ലാത്തവർക്ക് ബഹുമാനിക്കാൻ കഴിയില്ല, വിശ്വാസം ഉള്ളവർക്ക് മാത്രമേ ബഹുമാനിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഫല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ചവർ ഒന്ന്, വഅസ്സറൂഹു നബിയെ ബഹുമാനിച്ചവർ രണ്ട്, വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു നബി തങ്ങളുടെ കൂടെ ഇറക്കപ്പെട്ട പ്രകാശമായ ഖുർആൻ പരിശുദ്ധ ഇസ്ലാം അതിനെ പിന്തുടരുന്നവർ മൂന്ന്. നാലാമത് പറഞ്ഞു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയം കൈവരിച്ചവർ. ഒന്നാമത് പറഞ്ഞത് ഈമാൻ അല്ലദീന ആമനൂ ബിഹി, രണ്ടാമത് പറഞ്ഞു വഅസ്സറൂഹു നബിയെ ബഹുമാനിക്കുന്നവർ, വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയത്തെ പിന്തുടരുന്നവർ. ആദ്യമായി വേണ്ടത് ഈമാൻ, വിശ്വാസമാണ്. വിശ്വാസം ഇല്ലാത്തവർക്ക് ബഹുമാനിക്കാൻ കഴിയില്ല. പക്ഷേ വിശ്വാസമുണ്ടായാൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ബഹുമാനം. വിശ്വാസമില്ലാത്തവന് ബഹുമാനം ഉണ്ടാകില്ല. ബഹുമാനം ഉണ്ടായാൽ ചെയ്യുന്നൊരു കാര്യമാണ് പിന്തുടർന്ന് ജീവിക്കുക എന്നത്. ആദ്യമായി തന്നെ ഖുർആൻ പറഞ്ഞത് ഈമാൻ, രണ്ടാമത് പറഞ്ഞത് ബഹുമാനം, മൂന്നാമത് പറഞ്ഞത് ഇത്തിബാഇ പിന്തുടർന്ന് ജീവിക്കൽ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട് നമ്മുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖുൽ മശായിഖ് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർഹു, അല്ലാഹു തആല അവരെയും നമ്മയും സ്വർഗത്തിൽ സന്തോഷത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അവിടുത്തെ ജീവിതം കണ്ടവരാണ് നാം. ഞാൻ മഹാനായ തങ്ങളവറുകളെ ആദ്യമായി പരിചയപ്പെടുത്തപ്പെടുന്നത് അവിടുത്തെ ബേഗെടുക്കാൻ ചെന്നുകൊണ്ടാണ്. ബേഗെടുക്കാൻ ചെല്ലാനുള്ള കാരണം, ഞാൻ ഈ കാസർഗോഡ് ഭാഗത്ത് വന്ന് വയല് പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ രാവിലെ പരശുരാം എക്സ്പ്രസിന് വണ്ടിയിൽ പോകുമ്പോൾ അപ്പുറത്തുനിന്നൊരാൾ നല്ല നിലക്ക് ഉറക്കെ ഖുർആൻ ഓതുന്നത് കേൾക്കുന്നു. അപ്പൊ ഞാൻ ചെന്ന് നോക്കി ആരാണ്. അപ്പൊ സ്റ്റേജുകളിലൊക്കെ കാണാറുള്ള ഉള്ളാളം തങ്ങളാണ്. തങ്ങളിങ്ങനെ വണ്ടിയിലിരുന്ന് ഖുർആൻ ഓതുകയാണ്. അപ്പുറത്താരിയിരിക്കുന്നു ഇപ്പുറത്താരിയിരിക്കുന്നു അതൊന്നും തങ്ങൾക്കൊരു വിഷയമല്ല. തങ്ങളുടെ കൽബ് തിരിഞ്ഞത് അള്ളാഹുവിലേക്കാണ്. ഫയക്കൂലു മദ്ഹുഹും വദമ്മുഹും സവാ. ആളുകൾ എല്ലാവരും മദ്ഹ് പറഞ്ഞാലും എല്ലാവരും കുറ്റം പറഞ്ഞാലും
രണ്ടും തുല്യമാണ് ശരിയായ ഈമാനുള്ളവർക്ക് എന്ന് സൈനുദ്ദീനുൽ മഖ്ബരി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഈമാനു മർഇൻ ലാ യകൂനു അമലാ ഹത്താ യറാ നാസൻ ബിഇബിലിൻ മുസ്ലിം. ഒട്ടകത്തെ കാണുന്നത് പോലെ, ഒട്ടകം കാണുന്നു എന്ന് വിചാരിച്ചിട്ട് ആരും ഖുർആൻ ഓതുകയില്ല, ഒട്ടകം കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഖുർആൻ ഓത്ത് നിർത്തൂല, ഒട്ടകം കാണുന്നു എന്ന് വിചാരിച്ചിട്ട് ആരും ഓത്ത് നിർത്തൂല, ഓതുകയില്ല. ഒട്ടകം കണ്ടാലും ശരി, കണ്ടില്ലെങ്കിലും ശരി, അവര് കണ്ടാലും ശരി, കണ്ടില്ലെങ്കിലും ശരി, അങ്ങനെയാണല്ലോ. ആ രൂപത്തിൽ ഏത് കർമ്മവും ചെയ്യുമ്പോൾ, ഏത് വിഷയവും പറയുമ്പോൾ ആര് കേൾക്കുന്നു, ആര് നോക്കുന്നു, ആര് പറയുന്നു, ഇല്ല, അവിടെയല്ല ചിന്ത. മറിച്ച് റസൂലി, ഞാൻ അള്ളാഹുവിന്റെ മുന്നിലാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം അള്ളാഹും റസൂലും പൊരുത്തപ്പെട്ടതായിരിക്കണം. ഈ ഒരൊറ്റ ചിന്തയിൽ മറ്റ് യാതൊന്നും പരിഗണിക്കാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ആ മഹാനായ സയ്യിദവറുകൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതുന്നത് കണ്ടു. അവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഞാൻ വേഗെടുക്കാൻ വേണ്ടി പിന്നാലെ ചെന്നു. അങ്ങനെയാണ് ഞാൻ തങ്ങളവറുകളെ ആദ്യം പരിചയപ്പെടുന്ന രംഗങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ആ മഹാനായ സയ്യിദവറുകൾ നാദാപുരത്ത് ഞാനൊരു പള്ളി ഉണ്ടാക്കിയിട്ട് അവിടെ ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് നോമ്പ് തുറന്ന് ഞങ്ങൾ തറാവീഹ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി. ഞങ്ങൾ തറാവീഹ് നമസ്കാരം കഴിഞ്ഞു, വിത്ത് നമസ്കരിക്കാൻ നോക്കുമ്പോൾ തങ്ങൾ വല്ല സഫന്ന് മാറിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ 11 റക്അത്താണ് എല്ലാ ദിവസവും വിത്ത് നമസ്കരിക്കാറുള്ളത്, നിങ്ങൾ 3 നമസ്കരിക്കുള്ളൂ, ഞാൻ വേറെ നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഏകദേശം 90 വയസ്സുള്ള സമയത്തും റമദാനിൽ 11 വിത്ത് നമസ്കരിക്കുന്നു. അങ്ങനെ ഓരോന്നും പല സമ്മേളനങ്ങളും, വളരെ തിരക്ക് പിടിച്ച സമ്മേളനങ്ങൾ, മർക്കസിന്റെ സമ്മേളനങ്ങൾ, അതുപോലെ വലിയ വലിയ സ്റ്റേറ്റ് സമ്മേളനങ്ങൾ, മഗ്രിബ് നമസ്കരിക്കാൻ വേണ്ടി ചിലപ്പോൾ പരിപാടി നിർത്തും. മഗ്രിബ് നമസ്കരിച്ചിട്ട് വേഗം സ്റ്റേജ് 2 കസേരയിട്ട് തുടങ്ങണം എന്നുള്ള തിരക്കിലായിരിക്കും ഞങ്ങൾ. പക്ഷെ തങ്ങൾ അവിടെ ഇരുന്നിങ്ങനെ നിസ്കാരം കഴിഞ്ഞ്, സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ചെല്ലേണ്ട ദിക്റൊക്കെ ഇരുന്ന സ്ഥലത്ത് നിന്നെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ സമ്മേളനം നടന്നാലെന്താ, നടന്നില്ലെങ്കിലെന്താ, അള്ളാഹുമായുള്ള ബന്ധത്തിന് യാതൊരു മാറ്റവും ഇല്ല. അതായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. ഈ ദുനിയാവിലേക്ക് ഒരല്പവും തിരിഞ്ഞു നോക്കാത്ത മഹാനായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഹിംസിലേക്ക് ഗവർണറായി പറഞ്ഞേക്കാൻ വേണ്ടി, നിങ്ങൾ ഹിംസിൽ ഗവർണറായി നിൽക്കണം എന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് അള്ളാഹുവോട് പറഞ്ഞു, ഓ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങൾ എന്നെ ഫിത്നയാക്കണ്ട എന്ന് പറഞ്ഞു. അതായത് എനിക്കങ്ങനെ ഒരു അധികാരം വേണ്ട. ഉമർ ഇബ്നുൽ ഖത്താബ് അള്ളാഹുവിനെ ദേഷ്യം പിടിച്ചു, നിങ്ങൾ എല്ലാവരും കൂടി എന്റെ തലയിൽ ഭരണം വെച്ച് കെട്ടിയിട്ട് പിന്നെ ഓരോരോ ഉദ്യോഗം തരുമ്പോൾ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിത് കൊണ്ട് എന്താ ചെയ്യാ, പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അനുസരിച്ചു, പോകാൻ വേണ്ടി അനുസരിച്ചു. അങ്ങനെ അനുസരിക്കേണ്ട സ്ഥലത്ത് അനുസരിക്കണമല്ലോ. SYS സെക്രട്ടറി ആവാൻ വേണ്ടി ഉസ്താദവറുകൾ പറഞ്ഞു, ഞാൻ പരമാവധി ഒഴിയാൻ വേണ്ടി ശ്രമിച്ചു നോക്കി. അവസാനം ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞു, പറഞ്ഞാൽ അനുസരിക്കേണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡി എന്ന് പറഞ്ഞു. അപ്പോ അത് അനുസരിക്കേണ്ട സ്ഥലത്ത് അനുസരിക്കേണ്ടവർ അനുസരിക്കണമല്ലോ. സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എന്നാൽ അനുസരിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് ഞാൻ പൊതു ഫണ്ടിൽ നിന്നൊരു സംഖ്യ പാസാക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പൊ എനിക്ക് കിട്ടുന്നത് എന്നെ ധാരാളമാണ്, എന്തിനാണ് നിങ്ങൾ സംഖ്യ പാസാക്കുന്നത് എന്ന് ചോദിച്ചു സയ്യിദ് റളിയല്ലാഹു അൻഹു. ദുനിയാവിന് വേണ്ടിയല്ല സ്ഥാനം അംഗീകരിച്ചു. ഹിംസിൽ പോയി ഭരണാധികാരിയെ ഗവർണറായി അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹിംസിൽ നിന്ന് കുറെ ആളുകൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കാണാൻ വന്നു. കാണാൻ വന്നവരോട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ പ്രദേശത്തുള്ള ഫഖീറന്മാരുടെ സാധുക്കളുടെ പേരെഴുതി കൊണ്ടുവരണം, ഞാൻ പൈസ പാസാക്കി തരും ഫണ്ടിൽ നിന്ന്. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പേരടക്കം കുറെ ആളുകളുടെ പേര് ഹിംസുകാർ എഴുതി കൊടുത്തു. ഇതേതാ ഈ സയ്യിദ് ഇബ്നു ആമിർ, നിങ്ങൾ പറഞ്ഞേച്ചെന്ന് ഗവർണറാണ്, അയാൾ ഫഖീറാണോ, അയാളെ വീട്ടിൽ പലപ്പോഴും അടുപ്പിൽ തീ കത്തിക്കാറില്ല, അത്രയും വിഷമത്തിലാണ് എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു 1000 ഒരു പാക്കറ്റാക്കിയിട്ട് കൊടുത്തു, ഇത് അദ്ദേഹത്തിന് കൊടുക്കണം, എന്റെ സലാം പറയണം. അത് അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു, ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഉമർ ഇബ്നു ഖത്താബ് നിങ്ങൾ വഫാത്തായിട്ടുണ്ടോ, ഇല്ല, അതിനെക്കാളും വലിയ മുസീബത്ത് വന്നിട്ടുണ്ട്. എന്തേ, മുസ്ലിം സമുദായത്തിനെതിരെ വല്ല യുദ്ധങ്ങളും വന്ന് മുസ്ലിം സമുദായത്തിന് പ്രശ്നം വന്നു, അല്ല, അതിനെക്കാളും വലിയ മുസീബത്ത് ഉണ്ട്. എന്താന്ന് ചോദിച്ചു, എന്റെ വീട്ടിൽ ദുനിയാവ് കയറി വന്നിരിക്കുന്നു, എന്റെ വീട്ടിൽ ദുനിയാവ് കയറി വന്നിരിക്കുന്നു, ഫിത്തിന ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ ഈ ഭാര്യ ചോദിച്ചു, അങ്ങളങ്ങ് ഒഴിവാക്കാൻ ഞാൻ പോലെ എന്ന് ചോദിച്ചു. അപ്പൊ ചോ, നീ എന്നെ സഹായിക്കോ, നീ എന്നെ സഹായിക്കോ, ഓ സഹായിക്കൂ, എന്താ സംഗതി എന്ന് ഭാര്യക്ക് മനസ്സിലായിട്ടില്ല. ഓ റെഡി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആ പാക്കറ്റ് ഇങ്ങോട്ട് എടുത്ത് മുഴുവനും കൊടുത്തങ്ങട്ട് തീർത്ത് കളഞ്ഞു. സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. ആ സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിംസിച്ചു ചെന്നപ്പോ കംപ്ലൈന്റ് പറയാൻ ആൾക്കാർ വന്ന്, എത്ര വലിയ മഹാനെ പറ്റും കംപ്ലൈന്റ് പറയാൻ ആളുണ്ടാവും, കുറ്റം പറയാൻ ആളുണ്ടാവും, അത് ദുനിയാവിന്റെ ഹാല.
സയ്യിദ് ഇബ്നു അമ്ർ റളിയല്ലാഹു അൻഹു കുറ്റം പറയാൻ വേണ്ടി വന്നു കുറെ ആള് ഉമർ ഇബ്നു ഖത്താബ് നിങ്ങൾ ജന്തങ്ങളെ കംപ്ലൈന്റ് ചെയ്തു. ആ സമയത്ത് പറഞ്ഞ ഒരു കംപ്ലൈന്റ്, ഇയാള് കുറച്ച് ഉച്ചയായിട്ട് മാത്രമേ ഞങ്ങളുടെ മുന്നിലേക്ക് വരുള്ളൂ. സയ്യിദ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നു ഖത്താബ് ചോദിച്ചു, എന്താ സയ്യിദേ കേൾക്കുന്നത്? മാനവർകൾ പറഞ്ഞു, അത് എന്റെ വീട്ടിൽ സർവന്റ് ഇല്ല, ആരുമില്ല, എന്റെ ഭാര്യക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഗോതമ്പ് പൊടിച്ച് പൊടിയാക്കിയിട്ട് പത്തിരി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഞാൻ പുറത്തു വരാറുള്ളത്, അതുകൊണ്ട് കുറച്ച് വൈകുന്നതാണ്. രണ്ടാമത്തെ കംപ്ലൈന്റ് എന്താണ് ചോദിച്ചു സയ്യിദ് റളിയല്ലാഹു അൻഹു സംബന്ധിച്ച്. അപ്പൊ പറഞ്ഞു, ഇദ്ദേഹം രാത്രിയിൽ ഞങ്ങൾ ആരും പോയി വിളിച്ചാൽ വിളി കേൾക്കൂല, രാത്രി വിളി കേൾക്കൂല. എന്താ സയ്യിദെ കേൾക്കുന്നതെന്ന് ചോദിച്ചു. സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ ഉമർ ഇബ്നു ഖത്താബ്, പകൽ സമയത്ത് മുഴുവൻ ഞാൻ സൃഷ്ടികളുടെ സേവനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്, അതേസമയത്ത് രാത്രി ഞാൻ എന്റെ റബ്ബുമായുള്ള സംഭാഷണത്തിലാണ്, പകൽ സമയം ഖൽഖുമായിട്ടാണ്, രാത്രി ഞാൻ ഖാലിഖുമായിട്ടാണ് എന്റെ ബന്ധം. ആ ബന്ധം നടക്കുമ്പോൾ ആര് വന്നാലും ഞാൻ അതറിയുകയില്ല എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട താജുല്ലുൽമ. ഇവിടെ എത്ര ആൾ വന്നു എന്നു ആ വിഷയമല്ല, അള്ളാഹുമായുള്ള ദിക്കർ, ആ ദിക്കർ മുടക്കൂല, ഖുർആനോത്ത് മുടക്കൂല, ഒരു വിഷയവും മുടക്കൂല, കൃത്യമായി അതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരും. സയ്യിദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ആ സ്വഭാവം ബഹുമാനപ്പെട്ട താജുല്ലുൽമയിൽ നാം പ്രകടമായി കാണുകയാണ്. ഇനിയും സഹോദരന്മാർ, ഇപ്പോൾ സമയമില്ല, ചരിത്രത്തിലേക്ക് ദീർഘിപ്പിച്ച് കടക്കുന്നില്ല. സയ്യിദ് ഇബ്നു അമ്ർ റളിയല്ലാഹു അൻഹു സംബന്ധിച്ച് പറഞ്ഞ മറ്റൊരു കംപ്ലൈന്റ്, മാസത്തിൽ ഒരു ദിവസം ഇയാൾ ഒരു ലീവ് എടുക്കും. നമുക്ക് ആഴ്ചയിൽ രണ്ട് ലീവ് എങ്ങനെ കിട്ടുമോ നമ്മളൊക്കെ ആലോചിക്കുന്നത്, ഞായറാഴ്ച ലീവ് ഉണ്ട്, അതിന്റെ കൂടെ ഒരു വെള്ളിയാഴ്ച കൂടി കിട്ടുമോ, അല്ലെ വെള്ളിയാഴ്ച ഒന്ന് അതിന്റെ കൂടെ ഒരു ഞായറാഴ്ച കൂടി കിട്ടുമോ നമ്മൾ ആലോചിക്കല്. സയ്യിദ് ഇബ്നു അമ്ർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം മാസത്തിൽ ഒരു ദിവസം ലീവ് എടുക്കും. ചോദിച്ചു, എന്താ സയ്യിദേ പറയുന്നത്? അത് എനിക്ക് ആകെ ഒരു കുപ്പായവും ഒരു തുണിയും ഒരു ഷർട്ടും തുണിയും മാത്രമേ ഉള്ളൂ, എനിക്ക് സർവന്റായ ആരുമില്ല, ഞാനല്ലാതെ അലക്കാനുമില്ല, അതുകൊണ്ട് മാസത്തിലൊരു ദിവസമെങ്കിലും എന്റെ ഷർട്ടും തുണിയും അലക്കണ്ടേ, അതലക്കിയാൽ അത് ഉണങ്ങുന്നത് വരെ ഞാനിരിക്കും, പിന്നെ രാത്രിയായി പോകും, അതുകൊണ്ട് മാസത്തിലൊരു ദിവസം അലക്കി ഉണക്കി എടുക്കാൻ വേണ്ടി എനിക്ക് ലീവായി പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് എന്താ കംപ്ലൈന്റ് ചോദിച്ചു ഉമർ ഖത്താബ്. ആ സമയത്ത് സയ്യിദ് റളിയല്ലാഹു അൻഹു പറ്റി അവർ പറഞ്ഞു, ഇദ്ദേഹം ചിലപ്പം ബോധം കെട്ട് വീഴും. അതൊരു കംപ്ലൈന്റ് അല്ലേ? ബോധം കെട്ട് ഒരു രോഗം, അതൊരു കംപ്ലൈന്റ് അല്ലേ? സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തെയാ പറയുന്നത്? അത് ഞാൻ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെടുമ്പോൾ, ശത്രുക്കൾ കൊണ്ടുപോയി കൊല്ലുമ്പോൾ, ഞാനന്ന് ശത്രുപക്ഷത്തിന്റെ ഭാഗത്തായിരുന്നു. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ കഷ്ണം വെട്ടുന്നു. വെട്ടിക്കൊണ്ട് ചോദിക്കുന്നു, ഹുബൈബേ, നിന്റെ ശരീരം വേദനിക്കുന്ന ഈ സ്ഥലത്ത് മുഹമ്മദാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ അതാണ് എനിക്ക് താല്പര്യം എന്നൊരു വാക്ക് നീ പറഞ്ഞാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവന്ന് ഹാജരാക്കണ്ട, ഞങ്ങളൊന്നും ചെയ്യേയില്ല, പക്ഷേ ഈ സ്ഥാനത്ത് ഞാനുള്ളതിന് പകരം മുഹമ്മദ് ഉണ്ടാകുന്നതാണ് എനിക്ക് താല്പര്യം എന്നൊരു വാക്ക് പറഞ്ഞാൽ ഇപ്പൊ തന്നെ വെറുതെ വിട്ടുതരും ഹുബൈബേ എന്ന് ശത്രുക്കൾ പറഞ്ഞപ്പോൾ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ കുടുംബത്തോടുകൂടി സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ഇരിക്കുകയും അതേ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിനൊരു മുള്ളു തെറിച്ചു എന്ന് കേൾക്കുകയും ചെയ്താൽ അതെനിക്ക് സന്തോഷമല്ല, ഒരു മുള്ളു പോലും അവിടത്തേക്ക് തെറിച്ചു എന്നെനിക്ക് കേട്ടുകൂടാ. ഇത് പറഞ്ഞപ്പോൾ അവരാക്രമിച്ചു ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി തൂക്കിലേറ്റുകയാണ്. ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു രണ്ടര കയറ്റ് നിസ്കരിക്കാൻ വേണ്ടി സമയം ചോദിക്കുന്നു. വളരെ പെട്ടെന്ന് രണ്ടര കയറ്റ് നിസ്കരിക്കുന്നു. ലസ്തു ഉബാലീ ഹീന ഉഖ്തലു മുസ്ലിമ അലാ അയ്യി ശിദ്ദിൻ കാന ലില്ലാഹി മസ്റഈ وذلك في ذات الإله ويسر يبارك على أوصال سلم ممزعي അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ വേണ്ടി എന്നെ കഷ്ണം കഷ്ണമാക്കി നുറുക്കിപ്പോയാൽ അതെനിക്കൊരു പ്രശ്നമേ അല്ല. ഞാൻ പെട്ടെന്ന് നിസ്കരിച്ചു തീർത്തത് ലൗലാ അന്ത സബു അന്നമ ബീജസിത്തു, ഞാൻ മരിക്കാൻ പേടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുമെന്ന ഭയം കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് നിസ്കരിച്ചിട്ട് എന്റെ ആശ തീർന്നിട്ടില്ല. എന്റെ രാജാവ് അവനെ പടച്ചവരുമായുള്ള സംഭാഷണത്തിന്റെ മധുരം എനിക്ക് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ ഹസ്ബി മദദ വഖ്തുൽ
എന്നെ ആക്രമിക്കുന്ന ഈ കക്ഷികളെ നീ കണക്ക് വെച്ച് അല്ലാ എന്ന് ഖുദൈബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നവനായി പോയി. എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്നൊരു സഹായം, ഒരു നാവ് കൊണ്ടൊരു വാക്ക് പോലും. ഖുദൈബ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളെ സ്നേഹിച്ച് ഇസ്ലാമിന് വേണ്ടി ഹഖിന് വേണ്ടി പടപൊരുതിയിട്ട് ശരീരത്തിൽ കഷ്ണം മുറിക്കുമ്പോ സധൈര്യം നിന്ന് പ്രവർത്തിക്കുമ്പോ എനിക്കൊരു സഹായം ചെയ്യാൻ അന്ന് ഭാഗ്യം ലഭിച്ചില്ല. അതിങ്ങനെ ഓർക്കുമ്പോ ചിലപ്പോ എനിക്ക് ഓർമ്മ വരും. അപ്പെനിക്ക് തോന്നും എന്റെ റബ്ബ് അന്ന് സഹായിക്കാത്തതിൽ എന്നെ എന്റെ റബ്ബ് പുറത്തു തരാതെ എന്നെ റബ്ബ് ശിക്ഷിക്കുമോ? സഹായിക്കേണ്ട സമയത്ത് സഹായിക്കണ്ടേ? ശത്രുക്കൾക്ക് എത്ര ശക്തിയുണ്ടെങ്കിലും അവരെന്തക്രമം ചെയ്യുമ്പോഴും നിരപരാധികളും സത്യത്തിന്റെ വക്താക്കളുമായ ആളുകളെ സഹായിക്കണ്ടേ? സഹകരിക്കണ്ടേ? അത് ചെയ്യാത്തത് കൊണ്ട് എന്നെ റബ്ബ് എനിക്ക് പുറത്തു തരാതിരിക്കുമോ എന്ന ഒരു പേടി എന്നെ പിടികൂടുമ്പോ ഞാൻ ബോധം കെട്ട് വീണുപോകും. അമീറുൽ മുഅ്മിനീൻ. അതുകൊണ്ടാണ് എനിക്ക് ചിലപ്പോൾ ബോധക്കേടുണ്ടാകുന്നത്, ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല. സയ്യിദ് ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് ഉമർ മുഖത്താബ് തങ്ങൾ പറഞ്ഞു, നിങ്ങളെ പറ്റി എന്റെ മനസ്സിലും അങ്ങനെ തന്നെയുള്ളൂ, ആരെന്ത് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ മോശക്കാരനാവില്ല എന്ന് എന്റെ മനസ്സിലുണ്ട്. പക്ഷേ ആളുകൾ ഒരു കാര്യം പറഞ്ഞാൽ ചോദിക്കുകയും അതിന്റെ മറുപടി വാങ്ങുകയും തെറ്റിദ്ധാരണ തിരുത്തുകയും ചെയ്യണമല്ലോ, അതിനുവേണ്ടി മാത്രം ചെയ്തതാണ് എന്ന് ഉമർ മുഖത്താബ് റളിയല്ലാഹുവിന് മറുപടി പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ലോകത്ത് കഴിഞ്ഞുപോയ ഏത് മഹാന്മാരെയും നല്ല ജനങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. അതേസമയത്ത് ലോകത്ത് ഏറ്റവും വലിയ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നക്കല്ല മജ്നൂൻ, നീ ഭ്രാന്തനാണ് മുഹമ്മദേ എന്ന് പറഞ്ഞ മുശ്രിക്കുകളുണ്ട്. നബി സ്വല്ലല്ലാഹു നിങ്ങളെ ഭ്രാന്തൻ എന്ന് വിളിച്ച മുശ്രിക്കുകളുണ്ട്. അതുപോലെ പാട്ടുകാരൻ എന്ന് വിളിച്ചവരുണ്ട്, സാഹിറു എന്ന് പറഞ്ഞവരുണ്ട്. നബി സ്വല്ലല്ലാഹു നിങ്ങളെ എല്ലാ തോന്നിവാസവും പറഞ്ഞവരുണ്ട്. മുഴുവൻ മഹാന്മാരെയും അങ്ങനെ പറഞ്ഞവരുണ്ട്. മൊഹീദീൻ ഷെയ്ഖ് കാഫറാണെന്ന് സലഫികൾ മുജാഹിദുകൾ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഹബീബായ നബി സല്ലല്ലാഹുവിന്റെ വഫാത്തിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിനെ വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്, ഇന്നുണ്ട്. ഹബീബായ നബി തങ്ങളുടെ ശരീരം മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതിയില്ലേ? നബി സല്ലല്ലാഹുവിന്റെ ബാപ്പയും ഉമ്മയും നരകത്തിലാണെന്ന് പറഞ്ഞ് ഹബീബായ നബി തങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചില്ലേ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ? ഇന്നും സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷവും നിന്ദിക്കുന്നവരുണ്ട്. ഈമാൻ കിട്ടി മരിക്കൂല, ഒരിക്കലും ആഖിബത്ത് നന്നാവൂല. അത് ലോകത്തിന്റെ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഫത്തുങ്കിറുൽ ഐനു ലൗ അശ്ശംസു സിമിറമദി വയുങ്കിറുൽ ഫമു തുഅ്മൽ മാഇ മിൻ സഖമി. നല്ല ക്ലാസ് ബിരിയാണി ആരോഗ്യമുള്ളവരൊക്കെ നന്നായിട്ട് കഴിക്കുകയാണ്, ബിരിയാണിന്റെ മഹത്വം മനസ്സിലാക്കുകയാണ്. ഒരു ചങ്ങാതിക്ക് വിളമ്പിക്കൊടുത്തപ്പോ ഇവരിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിന് കുറ്റം പറയണം, ഒന്നും കൊള്ളാത്ത ബിരിയാണി. ബിരിയാണിന്റെ കുഴപ്പമല്ല, മൂപ്പർക്ക് പനിയുള്ളത് കൊണ്ടാ. പനിച്ചതുകൊണ്ട് ഈ ബിരിയാണി മൂപ്പർക്ക് ശരിയാവൂല. ഇതുപോലെ ചിലപ്പോ താജുലുൽമയെ പറ്റാത്തവരുണ്ടാകാം, അമറുലുൽമയെ പറ്റാത്തവരുണ്ടാകാം. രോഗം ആ കക്ഷികളുടെ ശരീരത്തിലാണ്. ഇപ്പുറത്തല്ല പ്രശ്നമുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏത് മഹാന്മാർക്കും എതിരാളികൾ ഉണ്ടാകും. അതിന്റെ അടിസ്ഥാന കാരണം അവനവന്റെ കൽബി ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹും അല്ലാഹു മറള. അവരെ കൽബിൽ സ്നേഹിക്കേണ്ടതിനെ സ്നേഹിക്കാനുള്ള ഭാഗ്യം ലഭിച്ചില്ല, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അല്ലാഹു ജല്ല ജലാലുഹു നമ്മെ ഉൾപ്പെടാത്തതിൽ സന്തോഷിക്കുക. എന്റെ കൂടെ ഇപ്പോൾ വന്ന എന്റെ ഒരു സ്നേഹിതനുണ്ട്, മഹാനായ താജുലുൽ വഫാത്താകുന്ന ദിവസം തങ്ങളുടെ റൂമിലേക്ക് അദ്ദേഹം കയറി ചെന്നപ്പോൾ വല്ലാത്ത സുഗന്ധം അനുഭവിച്ചു എന്നോട് പറഞ്ഞു. പച്ച പുതപ്പും പുതച്ച് സാലും പൊതിച്ച് കിടക്കുന്ന തങ്ങൾ ഒന്നും സംസാരിക്കുന്നില്ല, ദിക്ർ മാത്രം ആവർത്തിച്ച് ദിക്ർ എഴുതുന്നത് കേട്ടു. അദ്ദേഹം എന്റെ ഡ്രൈവർ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങൾക്ക് സീരിയസ് ആണെന്ന് തോന്നുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചതേ പറയാൻ കാരണം, ഉസാലിമാം റളിയല്ലാഹുവിന്റെ മരണം ആലിമീങ്ങളെ വയലിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പുതപ്പും പുതച്ച് കിടന്നു, ആ കിടത്തത്തിൽ വഫാത്തായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മൂന്ന് കഷ്ണം തുണിയും പുതച്ച് കിടന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആ വഫാത്ത് തങ്ങളുടെ റൂമിലുള്ള കിടത്തവും ആ റൂമിലുള്ള
വല്ലാത്ത സുഗന്ധവും അനുഭവിച്ചപ്പോൾ വിക്രിങ്ങനെ ചൊല്ലുന്നത് കേട്ടപ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ഡ്രൈവറെ ഞാൻ വിളിച്ചത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിത് പറഞ്ഞു വരുന്നത്, മഹാനായ സയ്യിദവകൾ വിക്രോടുകൂടെ ജീവിച്ചു, എപ്പോഴും ദിക്റിൽ ജീവിച്ചു, എപ്പോഴും ഖുർആനോതി ജീവിച്ചു, എപ്പോഴും ഇബാദത്തിൽ ജീവിച്ചു, എപ്പോഴും ഇൽമു പ്രചരിപ്പിച്ച് ജീവിച്ചു. നമുക്കാവശ്യമായ എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തന്നു. നമ്മെ ശാസിക്കേണ്ട സമയത്ത് ശാസിച്ചു, നമ്മെ ഉപദേശിക്കേണ്ട സമയത്ത് ഉപദേശിച്ചു. അങ്ങനെ ശരിയായ തർബിയത്ത്, ശരിയായ നിലക്ക് നമുക്ക് ആത്മീയമായ ഉയർച്ച ഉണ്ടാകാൻ ആവശ്യമായതെല്ലാം ചെയ്തവർകൾ ചെയ്തു. ആ മഹാൻ ദിക്റോടുകൂടി ഈ സമൂഹത്തിൽ നിന്ന് ഭൗതിക മായി വിട പറഞ്ഞുവെങ്കിലും ഇന്നും മഹാനവറുകളുടെ മദദ് ഈ ഉമ്മത്തിന് കിട്ടുമെന്നും ഈ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും കിട്ടുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹു തആല അവിടുത്തേക്കുള്ള ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവിടുത്തോടുകൂടെ മുഴുവൻ സാദാത്തുക്കളോടുകൂടെ മഹാനായ ത്വാഹിറുൽ ഹദീൽ തങ്ങളോടുകൂടെ, അതുപോലെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മുഴുവൻ സയ്യിദന്മാരോടുകൂടെ, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉസ്താദുമാരുടെ കൂടെ, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ഉമ്മബാപ്പമാരുടെ കുടുംബക്കാരുടെ സ്നേഹിതന്മാരുടെ, നമ്മുടെ സ്ഥാപനങ്ങളെ സഹായിച്ച, നമ്മുടെ പ്രസ്ഥാനത്തെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളോടുകൂടെ, വിദേശത്തും നാട്ടിലുമുള്ള ഏതെല്ലാം ആളുകൾ നമ്മൾ വിട്ടുപിരിഞ്ഞു, അവരെല്ലാവരുടെയും കൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുക്കീഴിൽ സാധുക്കളായ നമ്മെയും നമ്മെ സ്നേഹിച്ചവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പലരും ഇവിടെ വന്നപ്പോൾ ഈ മഹത്തായ സ്ഥാപനം എത്രയോ യതീം കുട്ടികൾ പഠിക്കുന്നു. ഇൻഷാല്ലാ ഞാൻ ഇന്നും നാളെയും പുത്തൂരിൽ പ്രസംഗിക്കാൻ പോകുന്നത് സൂറത്തുദ്ദീൻ എന്നും സൂറത്തുൽ മാഊൻ എന്നും പേരുള്ള എന്ന സൂറത്താണ് രണ്ടു ദിവസം പ്രസംഗിക്കുന്നത്. ആ സൂറത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, യതീം കുട്ടികളെ ഒരിക്കലും വിരട്ടാൻ പാടില്ല, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചേ പറ്റൂ. പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന മർക്കസ് മുതൽ ജാമിയ സയ്യിദിയ മുതൽ മുഹിമ്മാത്ത് മുതൽ അങ്ങനെ തുടങ്ങി കേരളത്തിലും കർണാടകയിലുമുള്ള